Hi friends, welcome to my channel. ഞാനപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ചെടിയുടെ പേരാണ് വിഷപ്പച്ച എന്നറിയപ്പെടുന്നതാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് വന്ന ഈ വിഷങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഈ ചിലന്തി വിഷം, പാമ്പ് കടിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ സ്കിന്ന് ബേസ് ചെയ്തുള്ള ഇഷ്യൂസസ്, പിന്നെ നീര്, പിന്നെ അതുപോലെ തന്നെ നല്ല ഡയറിയ, വയറിളക്കത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ വിഷപ്പച്ച എന്നുള്ളത്. ഇത് ചിലപ്പോൾ കയ്യിലൊക്കെ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് തന്നെ ചെറുതായിട്ടൊന്ന് ചതച്ച് ഇതിൻ്റെ നീര് അല്ലെങ്കിൽ അതൊന്ന് ഇല ഫുള്ളായിട്ട് ചതച്ചതൊന്ന് തേച്ചിട്ടിരുന്നാൽ മതി, പെട്ടെന്ന് നമുക്കത് കുറയും. ഇത് ഇവിടെ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ തന്നെ മലേഷ്യ, തായ്ലൻഡിലൊക്കെ യൂസ് ചെയ്യുന്നു. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ട്, ആരും അറിയാതെ പോകുന്നതാണ്. ഇത് ഞാനും എൻ്റെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് വിഷപ്പച്ച. ഇത് നല്ല നമ്മുടെ ഈ ത്വക്ക് രോഗങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചില അങ്ങാടി മരുന്ന് ഒക്കെ വാങ്ങിക്കുന്നിടത്തൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അറിയാം.